Hi dears, welcome back to my channel, our family cookings. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചിക്കൻ ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനുവേണ്ടി കുറച്ച് എണ്ണ ഒഴിച്ച് ഞാനൊരു ചെമ്പ് ചൂടാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കട്ട് ചെയ്ത വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ചെറുതായി കട്ട് ചെയ്ത സവാള, കുറച്ച് സ്പ്രിംഗ് ഒനിയൻസ് ഞാൻ ഒന്ന് നന്നായി വഴറ്റിയെടുക്കാം. ഇനി കുറച്ച് ക്യാപ്സിക്കം കൂടെ ഇട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്തത്, ക്യാബേജ് കുറച്ച് കട്ട് ചെയ്തത്, അതെല്ലാം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതെല്ലാം നന്നായി മിക്സ് ചെയ്യാം. ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരം അത് വഴന്ന് വരെ വെയിറ്റ് ചെയ്യാം. കുറച്ച് പച്ചമുളക് കട്ട് ചെയ്തതും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് വഴന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് സോയ സോസ് കയ്യിലുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് സ്ക്രാമ്പിൾ ചെയ്ത് വെച്ച മുട്ടയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്യാതെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഫ്രൈ ചെയ്യാതെ വേവിച്ചെടുത്ത ചിക്കനാണെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേവിച്ച് വെച്ച ചോറും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ചോറ് അതിലേക്ക് ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ നമ്മുടെ ചിക്കൻ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണേ. അതിൽ ഓൾ നിന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.